Welcome to Competitive Cracker. എൻ്റെ പേര് സ്നേഹ എൽസ പൗലോസ്, അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സുവോളജി. നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് ഡയറി ഫാമിങ്ങിൻ്റെ അകത്ത് കുറച്ച് ടോപ്പിക്കുകളാണ്. അതിൽ വൺ ഓഫ് ദ ടോപ്പിക്കാണ് കാറ്റൽ ഡിസീസസ്. കാറ്റൽ ഡിസീസസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വാട്ട് യു മീൻ ബൈ എ ഡിസീസ്. ഡിസീസ് ഇസ് ആക്ച്വലി ദ ഡിസ്കംഫർട്ട് ഇൻ ദ ഈസ് മൂവ്മെന്റ്. നമ്മളുടെ ആയാസരഹിതമായ പ്രവർത്തനത്തെ ബാധിക്കുന്ന എന്തിനേയും നമുക്ക് ഡിസീസ് എന്ന് പറയും. സോ ഫോർ നമ്മൾ ഹ്യൂമൻ ബീങ്സിനകത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരാം. സെയിം ബിറ്റ്വീൻ ദി ആനിമൽസ് ഓൾസോ. അവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരാം. അത് വിഷ്വൽ സയൻസും ഉണ്ട്, നോൺ വിഷ്വൽ സയൻസും ഉണ്ട്. വിഷ്വൽ സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്ന് അനലൈസ് ചെയ്യാം. നോൺ വിഷ്വൽ ആകുമ്പോഴത്തേക്കും എത്ര കണ്ടിട്ടാണെങ്കിലും മനസ്സിലായില്ലെങ്കിൽ we could take them to the veterinarian. സോ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. Why it is important to keep the animals healthy? Of course, നമുക്കറിയാം പ്രോഫിറ്റബിലിറ്റി. നമ്മൾ വീട്ടിലൊരു 12 പശുവിനെ വളർത്തിയാലും നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിന്റെ പാല് വിറ്റ് ജീവിക്കുക, അല്ലെങ്കിൽ അതിന്റെ വേറെ കോഴിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പോൾട്രി ആണെങ്കിൽ വി കുഡ് യൂസ് അപ്പ് ദ എഗ്സ്. സോ അങ്ങനെ പലവിധ കാര്യങ്ങളും നമ്മൾ അതിന്റെ പ്രോഫിറ്റബിലിറ്റിയിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സോ അൺഹെൽത്തി ആനിമൽസ് കോസ്റ്റ് മണി. നമ്മുടെ പണം മൊത്തം നഷ്ടമാകും. ആൻഡ് ഓഫ് കോഴ്സ് millions of dollars are spent every year on every animal to keep it healthy. ആൻഡ് അതുകൊണ്ട് പ്രോഫിറ്റബിലിറ്റി ആണ് വൺ ഓഫ് ദ മെയിൻ ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ്. അതല്ലാതെ ഇമോഷണൽ റാപ്പ് ഉണ്ട് വി ആൻഡ് ബിറ്റ്വീൻ ദി ആനിമൽസ്. ബിക്കോസ് ഞാനാണ് ഒരു പട്ടിയെ നോക്കുന്നതെങ്കിൽ ഐ ഹാവ് എൻ ഇമോഷണൽ റാപ്പ് വിത്ത് ദി ആനിമൽ. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും വീട്ടിലിണങ്ങുന്നതായിട്ടുള്ള ജീവികളുടെ ഇമോഷണൽ റാപ്പ് വിത്ത് വിൽ ബി ഓക്കോപിക്. അങ്ങനെ ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസ് വരും. മേജർ ഫാക്ഷൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് അക്കോർഡിംഗ് ടു ദ പ്രോഫിറ്റബിലിറ്റി ഓഫ് ദി ആനിമൽ. വാട്ട് ആർ ദ സം ഇമ്പോർട്ടന്റ് കോസസ് ഓഫ് ഡിസീസ്? വി കുഡ് നോ ദാറ്റ് ദ പാത്തോജൻസ് ഈസ് ക്ലാസിഫൈഡ് ആസ് 5. നമുക്ക് ബാക്ടീരിയാസ് ഉണ്ട്, വൈറസ് ഉണ്ട്, പ്രോട്ടോസോവൻസ് ഉണ്ട്, ഫംഗസ് ഉണ്ട്, വേംസ് ഉണ്ട്. ഇവരാണ് ഡിസീസസിന്റെ 5 മേജർ കോസസ് ഓഫ് ദ പാത്തോജൻസ്. ആൻഡ് വില്ലൻ എന്ന് പറയുന്നത് ഈ 5 കാറ്റഗറീസ് ആണ്. പക്ഷേ നമ്മുടെ ആനിമൽസിനകത്ത് ഇൻഫെക്ഷൻസ് കോസ് ചെയ്യാൻ ഇതിലും കൂടിയ ആൾക്കാർക്കൊക്കെ പറ്റും. So germs includes the bacteria, viruses and the protozoa. Parasites includes the worms, insects. Infestations can also be happen. എന്താണ് infestations എന്ന് പറഞ്ഞാൽ internal injury, അല്ലെങ്കിൽ പുറത്തെങ്കിലും ഔട്ട്ബ്രേക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്റ്റേണൽ പാരസൈറ്റ്സ് വഴി മൂലം ആ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആൻഡ് ഇൻഫെക്ഷൻസ് ബോത്ത് ഇന്റേണൽ ഡിസീസസ്, ഇഞ്ചുറി വൈൽ ഡ്യൂറിങ് ഹാൻഡ്ലിംഗ് ആൻഡ് ഫെസിലിറ്റീസ്, അല്ലെങ്കിൽ ചില ആനിമൽസിനും ചില ആൾക്കാരൊക്കെ എടുത്ത് ഉപദ്രവിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന ഇൻഫെസ്റ്റേഷൻസ് ചില പ്രശ്നങ്ങളിലേക്ക് ലീഡ് ചെയ്യാൻ പറ്റും. ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള ജീൻസുകൾ മൂലം പ്രശ്നം വരാം. ദെൻ പുവർ ന്യൂട്രീഷൻ, ചിലപ്പോൾ നമ്മുടെ മൂഡ് അനുസരിച്ച് അല്ലെങ്കിൽ നമുക്കില്ലെങ്കിലോ ആ ആനിമൽസിനെ പ്രോപ്പർലി നമ്മൾ ഫീഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ ആ ആനിമൽസിന് വരാം. ദെൻ ടോക്സിക് മിനറൽസ് മെറ്റീരിയൽസ് ഇൻ ദ പ്ലാന്റ്സ്. ചില ഭക്ഷണങ്ങൾ മീൻസ് ബോട്ടണിസ്റ്റുകൾ അറിയാമായിരിക്കാം, ചില ചെടികൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ വരുമ്പോൾ അതിനകത്ത് കെമിക്കൽ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ ആനിമൽസിനെ ബാധിക്കാൻ വേണ്ടി പറ്റും. നൈട്രജൻ കണ്ടാമിനേഷൻ ആൻഡ് ഫോർ ഓഫ് കോഴ്സ് ദ കെമിക്കൽസ് ദാറ്റ് ഈസ് യൂസ്ഡ് ഇൻ ഇൻസെക്ട് കൺട്രോൾ. അങ്ങനെ ചില പോയിസണസ് ആയിട്ടുള്ള ചെടികൾ കഴിച്ചാലോ കെമിക്കൽസ് അടങ്ങിയിരിക്കുന്ന പ്ലാന്റ്സിനെ നമ്മൾ ഇവർക്ക് വെട്ടിയെടുത്ത് കഴിക്കാൻ കൊടുത്താലോ ചില പ്രശ്നങ്ങളൊക്കെ പറ്റും. സോ ദീസ് ആർ ദ ജനറൽ കാറ്റഗറി ഓഫ് ദ ഡിസീസസ് ഇൻ വിച്ച് ദി ആനിമൽസ് ആർ ഫോളിംഗ് അപ്പാർട്ട്. ഓക്കെ, സോ ഹൗ ഡു വി ഡിറ്റക്ട് ദ ഹെൽത്തി ആനിമൽസ് ആൻഡ് നോൺ ഹെൽത്തി ആനിമൽസ്? ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞതാണ്. വി കുഡ് ലുക്ക് അപ്പോൺ ദ വൈറ്റൽ സയൻസ് ആൻഡ് അതുപോലെ തന്നെ നോൺ വൈറ്റൽ ആയിട്ടുള്ള സയൻസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആനിമൽ ഹെൽത്തി ആണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. സോ വൈറ്റൽ സയൻസിനകത്ത് വരുന്ന കാര്യങ്ങളാണ് ബോഡി പോസ്ചർ, ഓഫ് ഇൻ വാട്ടർ, ഐസൊലേറ്റഡ് സൗണ്ട്സ് ആൻഡ് ട്രോമ. ചില ആനിമൽസ് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കാതിരിക്കും. വെള്ളം കൊടുത്താലും കഴിക്കില്ല, ഫുഡ് കൊടുത്താലും കഴിക്കില്ല, ആ ഒരു രീതിയിലേക്ക് അവരെത്തും. ദെൻ ഓഫ് ഇൻ വാട്ടർ, അതാണ് നമ്മളിപ്പോൾ മെൻഷൻ ചെയ്തത്. ബോഡി പോസ്ചർ, അവരെപ്പോഴും തളർന്ന പോലെ നടക്കാം, അല്ലെങ്കിൽ ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു, ഇന്ന് ചിലപ്പോൾ ഇങ്ങനെയായിട്ട് നാളെ ചിലപ്പോൾ ഓടി നടക്കാമെന്ന് വരാം. സോ ദേ ഹാവ് മൂഡ് ഫ്ലക്ച്വേഷൻസ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ദെൻ സൗണ്ട്സ് ആൻഡ് ട്രോമ, ചിലർ സൗണ്ടിലേക്ക് പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നത് വളരെയധികം ഡിസ്ട്രാക്ഷൻസിലേക്ക് പോകാം. ആൻഡ് പ്ലസ് ട്രോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്ലൈറ്റ്ലി എന്തെങ്കിലും അവരുടെ കാൾഫിൻ്റെ ഒരു അമ്മയുടെ അടുത്ത് അതിൻ്റെ കാൾഫിന് എടുത്തുകൊണ്ട് പോയോണ്ട് അതിൻ്റെ ദുഃഖത്തിലാണ്ട ഒരു പശുവായിരിക്കാം. അങ്ങനെ പല രീതികളിലുള്ള പ്രശ്നങ്ങൾ ഈ പശുക്കൾക്കോ ബഫലോസിനോ നമ്മുടെ പോൾട്രി ആയിട്ട് എന്തൊക്കെ വരുന്നോ അതിനെ എന്തും തന്നെ ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നോൺ വിഷ്വൽ സയൻസ് ഉണ്ട്, നമുക്ക് കണ്ടുകൂടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ടെമ്പറേച്ചർ വരാം, പൾസ് വരാം, റെസ്പിറേഷൻ, ബ്ലഡ് ടൈപ്സ് ആൻഡ് കൗണ്ട്സ്, മ്യൂക്കസ് മെമ്പറൈൻസ് ആൻഡ് ടിഷ്യൂ കൾച്ചേഴ്സ്. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ലബോറട്ടറിയിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഇന്റേണൽ പ്രശ്നങ്ങളാണോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മളൊരു കോഴി, ഇൻ ദ കേസ് ഓഫ് പൗൾട്രി ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവർ ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്മൂത്ത് ആൻഡ് നെറ്റ് ഫെതേഴ്സ് വരാം. ബ്രെത്ത് ക്വിക്ക്ലി, പെട്ടെന്ന് അവർ സോഫ്റ്റ്ലി അവർ ഡയറക്ട്ലി എയർ ഒക്കെ എടുത്തുകൊള്ളും. പിന്നെ സോഫ്റ്റ് ആൻഡ് കോമ്പാക്ട് ഡ്രോപ്പിംഗ്സ്, അതായത് ഈസിലി ആയിട്ട് അവരുടെ വേസ്റ്റ് പാസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ദെൻ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് നോർമലി അലേർട്ട് ആയിരിക്കും, ഓൺ ഗാർഡ് ആയിരിക്കും, വാക്കും സ്റ്റാൻഡ് ബ്രിസ്ക്ലി അവരെല്ലാം ചെയ്തോളും. പിന്നെ ലൈ സെക്സ് നോർമലി, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇഫ് ഇറ്റ് ഇസ് അൺഹെൽത്തി എന്തെല്ലാം വരും നോക്കിക്കേ. റഫിൾഡ് ആൻഡ് ലൂസ് ഫെതേഴ്സ്, എപ്പോഴും ഫെതേഴ്സ് എല്ലാം അവർ പൊഴിച്ചുകൊണ്ട് നടക്കും. കോഫ് ആൻഡ് സ്നീസ് ആൻഡ് ബ്രീത്ത് വിത്ത് നോസ്ട്രലി, അതായത് വളരെ ബ്രിസ്ക് ആയിട്ട് അവരുടെ മൂവ്മെന്റ് എല്ലാം മാറിയിട്ട് അവർ ഷാലോ ആയിട്ട് ഇങ്ങനെ
പാറി പറന്ന് നടക്കുന്ന പോലെയൊക്കെ വരും. ദെൻ വെറ്റ് ഡ്രൂപ്പിംഗ്സ് ഡയറി, അവരുടെ ഫീസസ് അത്ര സ്ട്രോങ് ആയിരിക്കത്തില്ല. ദെൻ ഈറ്റ് ആൻഡ് ഡ്രിങ്ക് ലെസ്, അവർക്കും കഴിപ്പും കൂടി ഒന്ന് വളരെ കുറവായിരിക്കും. ഡൾ ഐസ് ആൻഡ് കോം, ടയർഡ് ആൻഡ് ലൈഫ്ലെസ്, സിറ്റ് ഓർ ലൈ ഡൗൺ, ലേ ലെസൺ, സ്റ്റേ ഓൾ ടുഗെദർ എല്ലാം അങ്ങനെ വളരെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും ഈ പ്രശ്നങ്ങളെല്ലാം അവർക്ക് കാണപ്പെടാനായിട്ട് വരുന്നത്. സോ വാട്ട് ഷുഡ് ഹാവ് ടു ഡു? സി നോക്കിക്കേ, ഓവറോൾ ഗുഡ് മാനേജ്മെന്റ് പ്രാക്ടീസസ് ഫോർ ചിക്കൻ എന്റർപ്രൈസ് ആൻഡ് ഹെൽത്തി ബോർഡ് ക്യാരക്ടറിസ്റ്റിക്സിന് പറയുന്ന കാര്യങ്ങളാണ്. ഓവറോൾ മാനേജ്മെന്റ് പ്രാക്ടീസസ് ഉണ്ട്. നോക്കിക്കേ, പോൾട്രി ഹൗസ് ദറ്റ് ഇസ് സിംപ്ലി ബിൽറ്റ് ആൻഡ് ഈസി ടു ക്ലീൻ, അത്രയും നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള ഷെൽട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് പ്രൊവൈഡ് ചെയ്യണം. വിച്ച് മീൻസ് ദറ്റ് അതൊരു ക്ലീൻഡ് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കണം. പർച്ചേസ് ഇൻസൈഡ് ദ ഹൗസ്, പ്രൊവൈഡ് ഡേ ആൻഡ് നൈറ്റ് നെസ്റ്റ് ദറ്റ് ക്ലീൻ. ക്ലീൻലിനെസ് ഇസ് എ മേജർ ഫാക്ടർ. അതാണ് നമ്മൾ എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള നെസസിറ്റി എന്ന് പറയുന്നത്. ചെക്ക് നെസ്റ്റ് ട്വൈസ് എ ഡേ ആൻഡ് ക്ലീൻ പോൾട്രി ഹൗസ് ഓൺ എ ഡെയിലി ബേസിസ്. ഈ വക കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇന്റേണലി അല്ലെങ്കിൽ ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് ക്രൈറ്റീരിയസ് ആണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. സിമിലർലി ഇവിടെ നോൺ വിഷ്വൽ സയൻസ് എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ, പൾസ് ആൻഡ് റെസ്പിറേഷൻ, റെസ്പിറേറ്ററി ടൈപ്സ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം ഇതിനകത്ത് ഒരു ഫിക്ഷൻ ആയിട്ട് വരുന്നെങ്കിലും ഇതിനകത്ത് പ്രോപ്പർ കണ്ടീഷൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മേ ബി വി ക്യാൻ ടേക്ക് അപ്പ് ദി ആനിമൽ അവേ ഫ്രം സച്ച് ഡിസ്ട്രാക്ഷൻസ്. ഓക്കെ, നോക്കിക്കേ, വൈറ്റൽ സൈൻസ്, ടെമ്പറേച്ചർ, ഇന്റേണൽ ടെമ്പറേച്ചർ ഓഫ് ദി ആനിമൽ ടേക്കൺ വൈൽ ഇൻ തെർമോമീറ്റർ. ഇറ്റ്സ് എ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. വാട്ട് ടെമ്പറേച്ചർ എന്ന് ഉള്ളത്. പൾസ്, ദ ഹാർട്ട് റേറ്റ് ഓഫ് ദി ആനിമൽ ടേക്കൺ ബൈ പ്രസിംഗ് ഓൺ ദ ബ്ലഡ് വെസൽ. സോ ടെമ്പറേച്ചർ നമ്മൾ അറിഞ്ഞിരിക്കണം, പൾസ് റേറ്റ് അറിഞ്ഞിരിക്കണം, ആൻഡ് റെസ്പിറേഷൻ, ദ റൈസ് ആൻഡ് ഫോൾ ഡൗൺ ഓഫ് ദി ടെമ്പറേച്ചർ ഓഫ് ദി ആനിമൽ. അത് നമ്മൾ എങ്ങനെയാണ് റെസ്പിറേറ്റർ, സ്പൈറോമീറ്റർ ഇവർക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ എന്തെങ്കിലും ആഡിക്വേറ്റ് മെഷർമെന്റ് യൂസ് ചെയ്തിട്ട് ആ വക കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ആൻഡ് സി നമ്മുടെ ഡിസംബർ ആകുമ്പോഴത്തേക്കും ഡയറി ഫാം ഇൻസ്ട്രക്ടർ കോഴ്സും കാര്യങ്ങളെല്ലാം വരികയാണ് സോ അപ്പോൾ ഇവിടെ നമുക്ക് ആക്ച്വലി വി ഹാവ് ലൈവ് ക്ലാസ്സസ്, PDF നോട്ട്സ് ഉണ്ട്, ഫുൾ സിലബസ് ബേസ്ഡ് വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, മെന്റർഷിപ്പ് ഉണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതിന് റൈറ്റപ്പും കാര്യങ്ങളും ഉണ്ട്, ടെക്നിക്കൽ സപ്പോർട്ട് ആൻഡ് എക്സെട്ര ആൻഡ് വീഡിയോ കോച്ചിങ് ക്ലാസ് എക്സെട്ര. സോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഞങ്ങളെ ട്രസ്റ്റ് ചെയ്യാം ബിക്കോസ് വി കുഡ് പ്രൊവൈഡ് ഓൾ ടെക്നിക്കൽ സപ്പോർട്ട് ഫോർ us. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്വയറീസോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ you could see them. Okay, നമുക്കിനി നമ്മുടെ അടുത്ത സെഷനിലേക്ക് മൂവ് ചെയ്യാം. സോ ദാറ്റ്സ് ഇറ്റ്. വൈറ്റൽ സയൻസ് ആയിട്ട് നമ്മൾ പ്രധാനപ്പെട്ട പറഞ്ഞ കാര്യമാണ് ടെമ്പറേച്ചർ, ദെൻ പൾസ് ആൻഡ് റെസ്പിറേഷൻ. റെസ്പിറേഷൻ്റെ കേസ് ഇതുപോലെ തന്നെ വി കുഡ് ലുക്ക് അപ്പോൺ ദി ടോപ്പിക് അപ്പോൺ ദി ആർട്ടറീസ് ആൻഡ് അത് നമ്മൾ പൾസിൻ്റെ കാര്യത്തിൽ എടുത്തു, ടെമ്പറേച്ചർ നമ്മൾ നോക്കി. അത് കഴിഞ്ഞിട്ട് റെസ്പിറേഷൻ ആക്ടിവിറ്റി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വീണമെങ്കിൽ സ്റ്റെത്ത് യൂസ് ചെയ്യും. അതുപോലെ തന്നെ അതിന് അലൈഡ് ആയിട്ടുള്ള ഡിവൈസസും കാര്യങ്ങളും ഒക്കെ നമുക്ക് പാരാമീറ്റർ ഒക്കെ യൂസ് ചെയ്യും. പക്ഷേ ആനിമൽസിൻ്റെ കേസ് ആകുമ്പോഴത്തേക്കും വന്ന് സിലി കേസാണ്. പക്ഷേ അങ്ങനെ നമുക്ക് ഇതിൻ്റെ റെസ്പിറേറ്ററി പാറ്റേണും ബ്രീത്തിങ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നോൺ വൈറ്റൽ ആയിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. നോക്കിക്കേ, റെസ്പിറേറ്ററി റേറ്റ്സ് among ഡിഫറെൻറ്റ് ആനിമൽസ്, ക്യാറ്റ്, കൗ, ഡോഗ്, ഹോഴ്സ് ആൻഡ് എക്സെട്ര. അത് ബീറ്റ്സ് പെർ മിനിറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നമ്മൾ അതിനെ അനലൈസ് ചെയ്തിട്ട് എനി നാച്ചുറൽ ഡിവിഷൻ ഫ്രം ദ നോർമൽ നമുക്ക് അന്നേരം കൺക്ലൂഡ് ചെയ്യാം ഇഫ് ദി ഹാവ് എനി ഡിസീസസ് ഓർ എനിത്തിങ്. ഓക്കെ, സോ ലെറ്റ്സ് റിവ്യൂ. സോ ഇതുവരെ നമ്മൾ കാരൽ ഡിസീസസിനെ കണ്ടെടുത്തോളം what do you mean by a disease? Disease is actually a deviation from the normal health of the animal. അതിനെയാണ് നമ്മൾ ഡിസീസ് എന്ന് പറയുന്നത്. വൈ ഇസ് ഇറ്റ് ഇമ്പോർട്ടൻറ്റ് ടു കീപ് ദി ആനിമൽ ഹെൽത്തി? എന്തുകൊണ്ടാണ് നമ്മൾ ആനിമലിനെ ഹെൽത്തി ആയിട്ട് വെക്കുന്നത്? പ്രോഫിറ്റബിലിറ്റി, സേവിങ് മണി. അത് ഹ്യൂമൻസിന്റെ ഒരു സെൽഫിഷ് നീഡാണ്. ആക്ച്വലി ബഷീറിന്റെ ഭൂമിയുടെ അവകാശങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും റിയൽ അവകാശികൾ ഇവരൊക്കെയാണ്. സോ അവരുടെ ജീവിത സ്വാതന്ത്ര്യം നമ്മുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ബട്ട് വി ഹ്യൂമൻസ് ആർ ആക്ച്വലി റയറിംഗ് ദം ഫോർ വാട്ട്? പ്രോഫിറ്റ്. അതുകൊണ്ടാണ് നമ്മുടെ ആൻസർ അതിനകത്ത് പ്രോഫിറ്റബിലിറ്റി ആൻഡ് സേവിങ് മണി എന്ന് കൊടുത്തിരിക്കുന്നത്. Give 3 causes of the disease. Definitely 3 അല്ല, നിങ്ങൾക്ക് അതിൽ കൂടുതൽ ആൾക്കാർ പറയാം. പക്ഷേ നമുക്കിവിടെ വേണ്ടത് the answers will be visual isolation. See, answers will vary. That's actually we have the pathogens, infestations ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, പ്രോട്ടോസോവൻസ് ഉണ്ട്, വൈറസ് ഉണ്ട്, ഫഞ്ചൈ ഉണ്ട്, വർംസ് ഉണ്ട്, ഫ്ലൈസ് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ കാരണം നമുക്ക് ഡിസീസസ് കോസ് ചെയ്യാം. Then give 3 visual and non-visual signs for the chicken disease. Visual എന്ന് പറയുമ്പോഴത്തേക്കും see we have offered, depressed and off food and water ഇല്ലാതെ ആനിമൽസിന്റെ വിഷ്വൽ സൈൻസ് ഉണ്ട്, മൂഡ് ആൻഡ് ഡിപ്രഷൻ ലൈക്ക് ദാറ്റ്. ആൻഡ് നോൺ വിഷ്വൽ എന്ന് പറയുമ്പോൾ ടെമ്പറേച്ചർ പ്രശ്നം, പൾസർ പ്രശ്നം, റെസ്പിറേഷൻ പ്രശ്നം, പല രീതികളിൽ ആനിമൽസിനെ അങ്ങനെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം അക്കോർഡിംഗ് ടു വിഷ്വൽ ആൻഡ് നോൺ വിഷ്വൽ എയ്ഡ്സ്. ആൻഡ് വാട്ട് ആർ ദ വൈറ്റൽസ്? ടെമ്പറേച്ചർ, പൾസ് ആൻഡ് റെസ്പിറേഷൻ. ഓഫ് കോഴ്സ് നമുക്ക് എന്തെങ്കിലും പനി പിടിച്ച ഹോസ്പിറ്റലിൽ പോയാൽ നമ്മുടെ വൈറ്റൽസ് ടെസ്റ്റ് ചെയ്യും. സെയിം വേ വിത്ത് ദി ആനിമൽസ് ഓൾസോ വി ആർ ടേക്കിംഗ് ടു ദ വെറ്ററിനറിയൻസ് ടു ടെസ്റ്റ് അപ്പോൺ ദി വൈറ്റൽസ്. എങ്കിൽ മാത്രമേ നമുക്ക് ആനിമൽസിന്റെ ബാക്കി കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, സോ നിങ്ങൾക്ക് ഇതുപോലെ നല്ല ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡയറി ഫാമിനെ കുറിച്ചുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കിട്ടണമെങ്കിൽ തന്നെയും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നിങ്ങളെ പഠിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഈ സംഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക് യു.